ധ്രുവി, സിദ്ധു പെട്ടെന്ന് അവളുടെ കയ്യിൽക്കാരി പിടിച്ചു. ധ്രുവി പ്ലീസ്, ഇനിയെങ്കിലും എന്നോട് ക്ഷമിച്ചൂടെ, എന്നോടുള്ള പിണക്കം മാറ്റിക്കൂടെ. അവളൊരു ഭാവവ്യത്യാസമില്ലാതെ അവനെ തന്നെ നോക്കി നിന്നു. എനിക്കറിയാം നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന്. നീ ഇപ്പോൾ കാണിക്കുന്ന ദേഷ്യവും അകൽച്ചയും ഒക്കെ വെറുതെയാണെന്നും അറിയാം. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, എന്നോട് ക്ഷമിച്ചൂടെ ധ്രുവി. അവളൊന്ന് പുച്ഛി ചിരിച്ചിട്ട് കയ്യിലിരുന്ന വയറ്റിൽ നിന്ന് എഴുതാൻ നോട്ട് പാഡ് എടുത്തു. ധ്രുവി, നീ ഇനി എഴുതാൻ നിൽക്കണ്ട, പറഞ്ഞു, എനിക്ക് മനസ്സിലാവും. ദച്ചു ഒന്ന് സംശയത്തോടെ അവനെ നോക്കി നോട്ട് പാഡ് തിരികെ വയറ്റിൽ വെച്ചു. സച്ചുവേട്ടൻ എന്നോടുള്ള ഇഷ്ടത്തിൻ്റെ യഥാർത്ഥ പേരെന്താണെന്നറിയോ? സഹതാപം. അറിയാതെയാണെങ്കിലും അറയിലൊരു ഊമപ്പെണ്ണിനെ പൂട്ടിയിട്ടപ്പോൾ അവളോട് തോന്നിയ സഹതാപം, ആ പൂട്ടിയിട്ട ആളോട് അവൾക്ക് പ്രണയാണെന്ന് കൂടി അറിഞ്ഞപ്പോൾ അവളോടുള്ള സഹതാപത്തിൻ്റെ അളവ് കൂടി. ആ സഹതാപത്തെ ഇഷ്ടമായി തെറ്റിദ്ധരിച്ച് ഈ ഊമപ്പെണ്ണിനെ തലയിൽ കയറ്റി വെച്ച് വെറുതെ സച്ചുവേട്ടൻ ജീവിതം നശിപ്പിക്കേണ്ട. ധ്രുവി, അവൾ പറഞ്ഞു കഴിഞ്ഞതും അവൻ്റെ ശബ്ദകൽപ്പ് ഉയർന്നിരുന്നു. പക്ഷെ അതിൽ അവൻ്റെ വേദനയാണ് നിറഞ്ഞിരുന്നത്. അപ്പോൾ നീ വിശ്വസിക്കുന്നത് എനിക്ക് നിന്നോട് സഹതാപമാണെന്നാണ് ധ്രുവി. ഇടറിപ്പോയിരുന്ന അവൻ്റെ ശബ്ദം. ദച്ചു അതിന് മറുപടിയൊന്നും പറയാതെ കണ്ണു നിറച്ച് അവളെ തന്നെ ഉറ്റുനോക്കിയുന്നവനൊന്ന് നോക്കിയിട്ട് അവിടുന്ന് നടന്നകന്നു. സിദ്ധു അവിടെയുള്ള സിമെൻറ്റ് ബെഞ്ചിലേക്ക് എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ഇരുന്നു. നെഞ്ചിലേക്ക് ഒരു തീക്കനൽ കുത്തിയിറക്കിയ പോലെ നീറ്റിലും വേദനയും സഹതാപം. മുമ്പിൽ പരന്നു കിടക്കുന്ന കായലിൻ്റെ അറ്റത്തേക്ക് നോക്കി അവൻ പുച്ഛത്തോടെ സ്വയം മന്ത്രിക്കുമ്പോൾ അവനിലെ നിസ്സഹായാവസ്ഥയും വേദന എടുത്തു കാണിച്ചിരുന്നു ആ കണ്ണുകളിൽ. എന്നോട് ക്ഷമിക്കുക സച്ചുവേട്ടൻ, ഇതല്ലാതെ എനിക്ക് വേറെ വഴിയില്ല. സച്ചുവേട്ടനെ ഞാൻ ചേരില്ല. ഊമപ്പെണ്ണല്ലേ ഞാൻ, എൻ്റെ ഈ കുറവ് നാൾ സച്ചുവേട്ടനൊരു ഭാരമായി മാറിയേക്കാം. സ്വന്തമായി കഴിഞ്ഞ് നഷ്ടപ്പെട്ടാൽ അതെനിക്ക് താങ്ങാനാവില്ല. ചങ്കുപൊട്ടി മരിച്ചു പോവും. അതുകൊണ്ട് ഞാൻ തന്നെ അകന്നു മാറുന്നു. എൻ്റെ സച്ചുവേട്ടനെ എനിക്കും നല്ലത്, സ്വന്തമാവില്ലെന്ന് മനസ്സിൽ ഉറപ്പിച്ച് തന്നെ സ്നേഹിച്ചു തുടങ്ങിയത്. ഇനി മുന്നോട്ടും അങ്ങനെ തന്നെ മതി.